ഒരു സ്കൂൾ കുട്ടിയാണ് അപ്പോൾ നമ്മൾ ഒരു പട്ടി കടിക്കാനായിട്ട് വരുവാണ് ദേ കല്യാണിക്കാം അപ്പോൾ നമ്മൾ ഈ ബാഗ് എന്ത് ചെയ്യുക ബാഗ് ഊരി അതിൻ്റെ നേരെ കാണിക്കുക അത് അവന്മായിട്ട് കടിച്ചോളും കണ്ടാ നമ്മൾ ഓടാൻ നിൽക്കുക അല്ലെ ബാഗ് സംരക്ഷിച്ച് നമ്മൾ ഓടാൻ നമ്മളെ കാലെ കടിക്കും ഇതങ്ങ് ഇട്ട് കൊടുത്താൽ ഇതുമേ കടിച്ചോളും പിന്നെ ഇതിങ്ങനെ കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഒരു കുട്ടിയുടെ കയ്യിലായി കടിച്ച് പിടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക ഇവരുടെ ഇവിടെ ഒന്നും പിടിച്ചിട്ട് ഒരു കാര്യമില്ല ഇവർ പിടിയല്ല അപ്പോൾ ഇവരുടെ കണ്ണ് കണ്ട ഈ കണ്ണിട്ട് കുത്തു കുത്തുക മൂക്കിട്ട് മൂക്കിട്ട് ഇരിക്കുക ഇവരെ മൃദുവായിട്ടുള്ള ഭാഗത്തൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് പിടിപെടും ഇതിപ്പോൾ ഇവിടെ ഒന്നും ചെയ്താൽ അവരൊന്നും പിടിയല്ല പിടുത്തം ഇങ്ങനെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും നമ്മൾ എത്ര മാറ്റാൻ നോക്കിയാലും പിടിയല്ല പേപ്പട്ടിയാണെങ്കിൽ എന്ത് ചെയ്യുക നമ്മൾ ബാഗ് ഇടുക നമ്മൾ പോയേക്കുക അത് അവിടെ കിടന്ന് കടിച്ചോളും നമ്മൾ നമ്മളെ എവിടെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് നോക്കുക ബാഗൊന്നുമില്ല നമ്മുടെ കയ്യിൽ ഷോളൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണ് അപ്പോൾ നമ്മുടെ കയ്യിൽ ഷോളൊക്കെ ആണെങ്കിലും കല്യാണിക്കാം ഷോളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക കടിക്കാനായിട്ട് വരുവാണെങ്കിൽ നമ്മൾ കടിക്കാൻ വരുവാണെങ്കിൽ ഷോൾ ഇട്ട് കൊടുക്കുക നേരെ അത് അതിന്മേ കിടന്ന് കടിച്ചോളും കണ്ടാ നമ്മൾ ഇതാക്കേണ്ട കാര്യമില്ല അത് അതുമായിട്ട് കിടന്ന് കടിച്ച് ഇതായിക്കോളും ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക അതിട്ടിട്ട് മാറിക്കളയാം അത് അവിടെ കിടന്ന് കടിച്ചോളും ഇപ്പോൾ പട്ടി ഇങ്ങനെ കടിക്കാൻ വരുന്ന നമ്മളെ കുടയാണെങ്കിൽ കുട ഇട്ട് കൊടുക്കുക കേൾക്കണ്ട നമ്മളിങ്ങനെ മാറുക അത് അതുമായിട്ട് നിന്നോളും അത് അതുമായിട്ട് വെക്കോളും ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും അല്ലേ നിക്കാം ഇപ്പം നമ്മുടെ ഈ ബാഗില്ല ഷോളില്ല അല്ലെങ്കിൽ കുടയില്ല ഒന്നുമില്ല നമ്മുടെ കൈയും വീശ വന്നെങ്കിൽ എന്ത് ചെയ്യുക ആ സമയത്താണെങ്കിൽ കല്യാണിക്കാം കല്യാണിക്കാം നമ്മൾ ഇതുപോലെ ചെരുപ്പ് ഊരി കൊടുക്കുക ഇത് വേണ്ട ഇത് ചെരുപ്പേ കിടന്ന് കടിച്ചോളും നമ്മുടെ ചെരുപ്പ് ഇട്ട് കൊടുക്കുക പൊട്ടിക്കില്ല അതുമേ കിടന്ന് കടിച്ചോളും ഇപ്പോൾ സാധാരണ പട്ടിയും പേളക പട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ പേളക പട്ടിക്ക് എന്തായിരിക്കും നാക്ക് എപ്പോഴും പുറത്തായിരിക്കും പിന്നെ വെള്ളമൊക്കെ വന്നിരിക്കും നമുക്ക് അതിനെ കാണുമ്പോൾ തന്നെ അറിയാം അതിനൊരു പ്രാന്ത് പിടിച്ച അവസ്ഥയായിരിക്കും അപ്പോൾ അങ്ങനത്തെ ഒരു പട്ടി വരുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഓടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പുറകെ വന്ന് കടിച്ചിരിക്കും അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വസ്തുക്കൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക ഓടാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഓടാൻ പറ്റുള്ളൂ പേയുള്ള പട്ടിയാണെങ്കിലും പേ ഇല്ലാത്ത പട്ടിയാണെങ്കിൽ ഞാൻ വെറുതെ ഓടിയാൽ മതി ഇത് ഓടി വരും അതാണ് എൻ്റെ ഒരു പ്രത്യേകത പട്ടിയുടെ പ്രത്യേകത നമ്മൾ അനങ്ങുന്ന വസ്തുവിൻ്റെ പുറകെ ഓടുക എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകത ആക്കണ്ട അത് ഓടി വരും ജസ്റ്റ് ഇങ്ങോട്ട് ഓടിയാലും അത് ഓടി വരും കടിക്കാനായിട്ട് വരും നമ്മൾ അനങ്ങാൻ നിൽക്കുക അതവിടെയൊക്കെ മണത്ത് നോക്കിയിട്ട് എന്ത് ചെയ്യും അതും അതിൻ്റെ പാട്ടിന് പോകും നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അതെന്ത് ചെയ്യുള്ളൂ നമ്മൾ അറ്റാക്കുകയുള്ളൂ കല്യാണിക്കാം ഇങ്ങനെ ഓടി വരും നമ്മളിങ്ങനെ നിൽക്കുക അത് നോക്കിയിട്ട് പോകും പക്ഷെ നമ്മൾ എന്തെങ്കിലും റിയാക്റ്റീവ് ആണെങ്കിൽ കണ്ടോ കല്യാണിക്കാം നമ്മൾ റിയാക്റ്റീവ് ആണെങ്കിൽ അത് നമ്മളുമായിട്ട് ആ ഒരു ഇൻട്രാക്ഷൻ ചെയ്യും കണ്ടോ നമ്മുടെ വസ്ത്രമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും അത് ആദ്യം വസ്ത്രത്തെ കയറി കടിക്കും ഇങ്ങനെ ലൂസായ വസ്ത്രമൊക്കെ ഉണ്ട് അതുമേ കയറി കടിക്കും പിന്നെ അതുമേ നമുക്ക് പിടിയല്ല ആ കടുംപിടുത്തം അത് അതിൻ്റെ പുറകെ കാണുന്നുള്ളൂ ആ സാധനത്തിൻ്റെ പുറകെ തന്നെ ആൾ ചേസ് ചെയ്തോളും കണ്ടോ പട്ടി കടിക്കാൻ വരുവാണെങ്കിൽ അനങ്ങാൻ നിൽക്കണമെന്ന് പറഞ്ഞ അവസ്ഥയെന്ന് വെച്ചാൽ പേ ഇല്ലാത്ത പട്ടിയാണ് പേ ഉള്ള പട്ടിയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ കടിക്കാനാണ് വരുന്നത് അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ നാക്കൊക്കെ പുറത്തായിരിക്കും അതിങ്ങനെ അണച്ചണച്ച് ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലായിരിക്കും വരുന്നത് അപ്പോൾ അത് വരുമ്പോൾ തന്നെ എന്ത് ചെയ്യുക നമ്മൾ എന്തെങ്കിലും വസ്ത്രം ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ അതിൻ്റെ ശ്രദ്ധ മാറ്റുക എന്നുള്ളതാണ് അപ്പോൾ അത് ഉറപ്പായിട്ടും കടിക്കും നമ്മൾ അനങ്ങാൻ എന്നാലും കടിക്കും അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക അതിനെക്കൊണ്ട് അത് അതുമേ കടിപ്പിക്കുക എന്നുള്ളതാണ് അതിനെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗ്ഗം പട്ടി കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം കയ്യോ കാലോ എവിടെയായാലും പട്ടി കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക മുറിവ് നല്ലപോലെ ഒഴുകുന്ന വെള്ളത്തിൽ ധാരധാരയായിട്ട് ഒഴിച്ച് എന്ത് ചെയ്യുക സോപ്പിട്ട് കഴുകുക അപ്പോൾ ആ വൈറസ് റാബീസ് ഇനത്തിൽപ്പെട്ട വൈറസിൻ്റെ കൊഴുപ്പാട് പൂട്ടിയ വൈറസ് നശിച്ചുവെന്നാണ് പറയുന്നത് അപ്പോൾ നല്ലപോലെ ശുദ്ധമായിട്ട് കഴുകുക അതാണ് പ്രഥമ ശുശ്രൂഷ അത് നൽകിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക ഉടനെ ഹോസ്പിറ്റലിൽ എത്തുക മാന്തിയാലും കടിച്ചാലും എന്ത് ചെയ്യുക ഉടനെ ഹോസ്പിറ്റലിൽ എത്തുക അപ്പോൾ ഈ പട്ടി കടിക്കാൻ വന്നാൽ അനങ്ങാൻ നിൽക്കണം സാധാരണ വട്ടിയൊക്കെ കടിക്കാൻ വരുമ്പോൾ അനങ്ങാൻ നിൽക്കണം അല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ ആക്രമിക്കാൻ വരുമ്പോൾ അനങ്ങാൻ നിൽക്കണം എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് കളിയാക്കി പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ഒരു ചേട്ടൻ ആന കുത്താൻ വേണ്ടി വരും ആന കുത്താൻ വേണ്ടി വരുമ്പോൾ ആ ചേട്ടൻ ബൈക്കിൽ തന്നെ ഇരിക്കും അപ്പോൾ ആന ദൂരെ നിന്ന് വരുന്നു ആന ഒന്നും ചെയ്യാതെ ആ പുള്ളി അനങ്ങാതെ അവിടെ ഇരിക്കുന്നു ആന അടുത്ത് വരുന്നു പോകുന്നു അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും എന്നാൽ ചിലപ്പോൾ നേരെ തിരിച്ചുണ്ടാവും ഒരുപാട് സ്ഥലത്തൊക്കെ ഇത് പ്രയോഗിക്കാൻ പറ്റും ഈ ഒരു അനങ്ങാൻ നിൽക്കുക പക്ഷേ മതം പൊട്ടി വരുന്ന ആനയാണ് അല്ലെ പേ പിടിച്ച് വരുന്ന പട്ടിയുടെ മുമ്പിലൊന്നും ഇതൊന്നും പ്രയോഗ്യമല്ല എങ്കിൽ പോലും അനങ്ങാൻ നിൽക്കുക എന്നുള്ളത് ഒരു പരിധിവരെ വളരെ നല്ലൊരു കാര്യമാണ് സ്കൂൾ കുട്ടികളായാലും ഇപ്പോൾ ഒരുപാട് തെരുവുനായ്ക്കളൊക്കെ ശല്യം കൂടി വരുന്ന സമയമാണ് അപ്പോൾ എന്ത് ചെയ്യുക ഒരിക്കലും പട്ടികളുടെ അടുത്തേക്ക് എല്ലായിരിക്കുക കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന പട്ടികളുടെ അടുത്ത് എല്ലായിരിക്കുക അത് അതിൻ്റെ പാട്ടിന് നോക്കട്ടെ അതിനെ ഉപദ്രവിക്കാൻ അങ്ങോട്ട് എല്ലായിരിക്കുക ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക ചിലപ്പോൾ ഒരു ചെറിയ കാര്യമായിരിക്കും നമ്മുടെ വലിയൊരു ജീവൻ രക്ഷിക്കുന്നത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക